വിശാഖിൽ അമൽ. ബൈക്ക് റെഡി, ഞാനും റെഡി. എങ്ങോട്ടാന്നല്ലേ? ഇപ്പോൾ നമ്മളത് മുത്തങ്ങയിലാണ്. മുത്തങ്ങയിൽ നിന്നും കർണാടകയിൽ നിന്നും ഊട്ടി റോട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഒരു 1 ഡേ ട്രിപ്പാണ്. ജസ്റ്റ് ഇന്ന് പോയി ഏകദേശം വൈകുന്നേരത്തിനുള്ളിൽ തിരിച്ച് വയനാട്ടിൽ തന്നെ എത്തും. കർണാടക ഫോറസ്റ്റിലൂടെ ഒരു വലിയ യാത്രയാണ്. മുത്തങ്ങ ഫോറസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഈ യാത്രയുടെ തുടക്കത്തിൽ തന്നെ ഇങ്ങനൊരു കാഴ്ച കാണുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അതേ ഒരു കടുവയെ കണ്ടു, പക്ഷേ വീഡിയോയിൽ കിട്ടിയില്ല. കാരണം ആ സമയത്ത് ക്യാമറ വണ്ടീൻ്റെ ഹാൻഡിലായിരുന്നു, ഹെൽമെറ്റിലല്ലായിരുന്നു. ഞാനൊരു ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് ഫ്രണ്ടിലോട്ട് കയറിയപ്പോഴാണ് സൈഡിൽ കടുവേനെ കണ്ടത്. അപ്പോൾ ഞാൻ കറക്റ്റ് അങ്ങോട്ട് തിരിഞ്ഞു, പക്ഷേ അപ്പോഴും ക്യാമറേൻ്റെ പൊസിഷൻ നേരെ ആയിരുന്നു, ഹാൻഡിലായതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ആ ക്യാമറയിൽ ആ കടുവയെ കിട്ടിയില്ല. മുത്തങ്ങ ഫോറസ്റ്റിലുള്ള യാത്ര ഒരു ബോർ യാത്രയായി മാറി. കാരണം ആ കടുവയെ ഒഴിച്ച് വേറെ ഒരു അനിമലിനും ഞാൻ കണ്ടില്ല. സാധാരണ മുത്തങ്ങയിലോട്ട് വരുമ്പോൾ ഏകദേശം പലതരത്തിലുള്ള അനിമൽസിനും കാണാനില്ല. ആന, മാൻ തുടങ്ങി പല അനിമലിനും കാണാനില്ല. പക്ഷേ ഈ യാത്രയിൽ കണ്ട സാധനത്തിൻ്റെ ക്യാമറയിൽ കിട്ടിയതുമില്ല, വേറെ ഒരു അനിമൽസിനെ കണ്ടതുമില്ല. എന്താണെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ബന്ദിപ്പൂർ മുതുമല ഫോറസ്റ്റിലെ എന്താണോ അവസ്ഥ. ഞാനിവിടെ എന്തോ ഒരു സാധനം കണ്ട്. അതായത് ഇവർ എന്തോ ഒന്ന് റോട്ടിലിട്ടിട്ടുണ്ട്. അതായത് ഒരു വിത്ത് എന്താണെന്ന് അവിടെ പോയിട്ട് അറിയുള്ളൂ. ആ സാധനത്തിൽ പറഞ്ഞ് നിലത്ത് വീഴാൻ വേണ്ടിയിട്ട് റോട്ടിൽ കൂട്ടിയിട്ടിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലൊന്നും എന്തായാലും ഇത് നടക്കില്ല. അപ്പോൾ അത് എന്താണെന്ന് ഈ റിട്ടേൺ അതവിടെ അവർ ചെയ്യുന്നുണ്ട്. എന്താണ് അവിടെ പോയി നോക്കട്ടെ. ഇത് എന്നാ സാർ? മല്ലിയാ? ചോള.
എന്തൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ കണ്ട കാഴ്ച ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. അവരുടെ ജീവിതമാർഗ്ഗം ആണെങ്കിൽ കൂടി തന്നെ ബൈക്കുകളൊക്കെ പലതരത്തിൽ ആക്സിഡൻ്റ് ആവാൻ പല ചാൻസും ഉണ്ട്. കാരണം അത് നല്ല തിക്കായിട്ടാണ് അവിടെ ഇട്ടിട്ടുള്ളത്. നല്ല സ്ട്രൈറ്റ് റോഡും കൂടിയാണ്. ബൈക്കേഴ്സൊക്കെ നല്ല സ്പീഡിൽ വന്ന് പെട്ടെന്ന് അതിൽ കയറുമ്പോഴായിരിക്കും പെട്ടെന്ന് ബ്രേക്ക് പിടിക്കാതെ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. കേരളത്തിൽ നിന്നും പുറത്തേക്ക് പോകുമ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് ഈ കാണുന്ന നീണ്ടു നിവർന്ന് നടക്കുന്ന റോഡ്. കിലോമീറ്ററുകളോളം ഒറ്റ റോഡായിരിക്കും. ഒരു വളവും തിരിവും ഒന്നും തന്നെ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് വയനാട്ടിലൊക്കെ വളവും തിരിവും കുന്നും മലയൊക്കെയാണ്. അത് വേറൊരു ഫീലിംഗ് ഒക്കെ തന്നെയാണ്. പക്ഷേ അവിടെ വണ്ടി ഓടിച്ച് ഇതേപോലെ ഒരു എക്സ്പീരിയൻസ് കിട്ടുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഇഷ്ടമാവും. കൺഫ്യൂഷൻ ഇനി ഊട്ടി റോഡ് അതാണോ എന്ന് ഇടാത്തെന്ന് ചോദിച്ചത്. എക്സ്ക്യൂസ് മീ സാർ, ഊട്ടി റോഡ് ജംഗ്ഷനൊരു കൺഫ്യൂഷനായി. കാരണം അവിടെ വേറെ ബോർഡും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായില്ല. അതുകൊണ്ട് ഈ റോഡ് സ്ട്രൈറ്റ് ആണെന്ന് പറഞ്ഞത്. പക്ഷേ ഈ റോഡ് പക്ഷെ അവിടെ നിന്ന് അങ്ങോട്ട് ഊട്ടിക്കാൻ വേണ്ടി കാണിക്കുന്നില്ല. അവിടെ വരെ എവിടെയും ബോർഡൊന്നും ഇതെന്താ മരങ്ങളൊക്കെ മുന്നിലെടുക്കാണല്ലോ. ഇറങ്ങാനുള്ള സ്ഥലമുണ്ടോ നോക്കട്ടെ. വെള്ളം കയറി നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്. അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു. ട്രാൻസ്ഫോമറൊക്കെ മുങ്ങി കിടക്കുന്ന നോക്കി. വാവ്, ഓ മൈ ഗോഡ്, ഇതാണ് അവസ്ഥ. എൻ്റെ മോനെ, വണ്ടി 2 ടയറും താന്ന്. ഇനിയിപ്പോൾ എങ്ങനെ പൊക്കുമ്പോൾ ആ വണ്ടി പോയി. ഓ മൈ ഗോഡ്, ഓ മൈ ഗോഡ്. Oh my god, എല്ലാം പോയി. മൊത്തം ചളി, ടയറൊക്കെ താന്നു പോയി. ഇത് കണ്ടില്ലേ, ഇതാണ് ഇവിടെ ബാക്ക് ടയർ താന്നു. ഇവിടെ തൊട്ട് എൻ്റെ കാറിൻ്റെയൊക്കെ അവസ്ഥ ഉണ്ടല്ലേ. ഇനി ഏകദേശം ഒരു 1 ഹവറിൻ്റെ അടുത്ത് ഇവിടെ തന്നെ സ്പെൻഡായി. അപ്പോൾ ഇനി കുറച്ച് ദൂരം കവർ ചെയ്യാണ്ട്. കാരണം തമിഴ്നാട് വയനാട് ബോർഡറിൽ എത്തണ മുന്നേ ഗൂഡല്ലൂർ കഴിഞ്ഞ് ചേരമ്പാടി ഒരു ഫോറസ്റ്റ് ഉണ്ട്. അതിലെ നൈറ്റ് എന്തായാലും പോലെ നടക്കില്ല. അപ്പോൾ അതിന് മുന്നേ അവിടെ കവർ ചെയ്യണം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ തന്നെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് വണ്ടിയൊക്കെ ഒന്ന് പെട്ട് ഇനി പോവാണ്. ഇനി കുറച്ച് സ്പീഡിൽ തന്നെ പോകണം. എന്നാലേ നമുക്ക് ഇപ്പോൾ ചെയ്ത ഇപ്പോൾ വേസ്റ്റായ 1 ഹവർ പിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മളെ മുത്തങ്ങ ഫോറസ്റ്റ് നമ്മൾ ചതിച്ച്, എന്താ പറയുക, അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് എന്തോ പോലെ ഉണ്ട്. ഭാഗ്യത്തിന് അവിടെ പോയി വിഷ്വൽ ചെക്ക് ചെയ്യുമ്പോൾ വീഡിയോയിൽ അതിനെ കിട്ടിയാൽ മതിയായിരുന്നു. ഇനി നമുക്ക് കർണാടക തമിഴ്നാട് ഫോറസ്റ്റിൽ എന്താ സ്ഥിതി നോക്കാം. വണ്ടി കുറച്ച് നേരത്തേക്ക് എങ്ങനെ ഓടും എന്ന് അറിയില്ല. കാരണം ടയർ ഫുള്ള് ചളിയാണ്, റിമ്മിലടക്കം ചളിയാണ്. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പക്ഷേ
എന്താ പറയുക, വണ്ടി ഫുള്ള് ചളിയാണ്. മെല്ലെ പോകണം, ഹൈവേ കയറിയിട്ട് മെല്ലെ പോകണം. ഇവിടെ കുറച്ച് ഓഫ് റോഡ് ഉണ്ട്, അപ്പോൾ അങ്ങനെ മേലേക്ക് എത്തും. ഓ മൈ ഗോഡ്, പാമ്പ് കളയുന്ന പോലെ പോകുന്നു. എക്സ്പ്രസ് ആയതുകൊണ്ട് നമുക്ക് എങ്ങോട്ടും പോകാം. വാവ്, ഇന്നത്തെ യാത്രയിൽ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്പേസ് കൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഏകദേശം ഒരു 2 കിലോമീറ്റർ ആയി. ഇങ്ങനെ തന്നെ നല്ല ബ്യൂട്ടിയാണ് ഈ റോഡിനുള്ളത്. നല്ല വൃത്തിയാണ് ഇവിടെ, പരിസരം മൊത്തം നല്ല വൃത്തിയാണ്. അധികം അങ്ങനെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊന്നും തന്നെ കാണുന്നില്ല. പിന്നെ വ്യൂ കണ്ടോ, എത്ര തരത്തിലുള്ള കളറുകളാണ് നോക്കുക ആകാശത്തിൽ കാണുന്നത്. ഓക്കെ, നമ്മളങ്ങനെ ബന്ദിപ്പൂർ ഫോറസ്റ്റിലേക്ക് കയറിയിരിക്കുകയാണ്. ചെക്ക് പോസ്റ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അവിടെ ചെക്കിങ് ക്യാമറ ഓഫ് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് വിഷ്വൽ എടുക്കാൻ പറ്റാത്തത്. കയറിയ പാടന്നെ നമ്മളിത് മാനിനെ കണ്ട്. അപ്പോൾ മുത്തങ്ങ ഫോറസ്റ്റിൽ നമ്മൾ മാനിനൊന്നും കാണാത്തത് കൊണ്ടാണ് ഫസ്റ്റ് തന്നെ മാനിനെ കണ്ടപ്പോൾ ഒന്ന് വണ്ടി തിരിച്ചത്. അല്ലെങ്കിൽ മാനിനൊന്നും കണ്ട വണ്ടി തിരിക്കാത്തതാണ്. നമ്മളിവിടെ വന്ന് അവർ പോകാൻ പറഞ്ഞു. മാനിനെ കണ്ടോ ബന്ദിപ്പൂര് ഈ ഫോറസ്റ്റിൽ നമ്മൾ അനിമൽസൊക്കെ എന്തായാലും ഉണ്ടാകും. പിന്നെ അനിമൽസിനെ കാണാനല്ല ഇവിടെ കൂടുതൽ ആൾക്കാർ വരുന്നത്. ഇവിടെ ഡ്രൈവ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഫീല് വേറെ തന്നെയാണ്. നല്ല വൃത്തിയുള്ള ഏരിയ ആയിരിക്കും. ഒരു പ്ലാസ്റ്റിക്കും ഒരു റോട്ടിലും ഉണ്ടാവില്ല. എന്താ പറയുക, നല്ല ഫോറസ്റ്റ് കൂടെ നല്ല പച്ചപ്പായിരിക്കും. വേനൽക്കാലത്ത് വന്നിട്ട് വരണ്ടിട്ട് അതും കാണാൻ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും കേട്ടോ. ഓക്കെ, നമ്മളങ്ങനെ മുതുമല ഫോറസ്റ്റിലേക്ക് കയറാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ ബന്ദിപ്പൂർ കർണാടക ഫോറസ്റ്റിൻ്റെയും മുതുമല തമിഴ്നാട് ഫോറസ്റ്റിൻ്റെയാണ്. ഒരേ ഫോറസ്റ്റ്, എന്താ പറയുക, അവരുടെ ബോർഡറുകളാണ്. ബോർഡറുകളായി തിരിച്ചിരിക്കുന്നത്. നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലേ എന്ന് നോക്കുകയാണ്. ഓക്കെ, പോകാൻ പറഞ്ഞ് കുഴപ്പമില്ല. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ശ്രദ്ധിച്ചറിയാം, 3 പേര് നമ്മളെ വാച്ച് ചെയ്ത് നമുക്ക് എന്തെങ്കിലും പന്തികേട് ഉണ്ടോ എന്നവർ നോക്കിയിട്ടാണ് അവർ പറഞ്ഞത്. ഒരിക്കലും എൻ്റെ ബൈക്ക് വന്ന പാടെ അവർ പോകാൻ പറഞ്ഞിട്ടില്ല.
ഇവിടെ നല്ല അത്യാവശ്യം നല്ല ചെക്കിംഗ് ഉണ്ടാവും. പ്ലാസ്റ്റിക് കടത്തി വിടില്ല. പിന്നെ വരുന്ന വഴിക്ക് നമ്മൾ കണ്ടതുപോലെ നിറയെ അനിമൽസാണ്, മാനുകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവും. അപ്പോൾ എന്താ പറയുക, ഇവിടുന്ന് കുറേ പ്രാവശ്യം മാനുകളെയൊക്കെ ആൾക്കാർ കടത്തിക്കൊണ്ടാവുന്ന പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനാണ് ഇത്രയും കൂടുതൽ ചെക്കിങ് വരുന്നത്. കാറൊക്കെ മൊത്തത്തിൽ ചെക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ വരുമ്പോൾ ഒരു കാട്ടാനേനെ കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ എത്തുമ്പോൾ കുറേ ആനകളെ കാണും. നമ്മളിപ്പോഴും കാണുന്നുണ്ട്. ഈ ഗോപ്രോയിൽ കിട്ടാത്തത് കൊണ്ടാണ്. ആ മലയിലൊക്കെ ഇഷ്ടംപോലെ ആനകൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഒരു ചങ്ങലയും ഒന്നും തന്നെ ഇല്ല. ഒരു പെട്ടെന്ന് കണ്ട കാട്ടാനയാണെന്ന് തോന്നും. കാരണം ഇന്ത്യയിൽ മൊത്തം പോകുന്ന കുണ്ടിയാനകളും ഇവിടെയാണ് ഉള്ളത്. ഇവിടെ നിന്നാണ് കുറേ സ്ഥലത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന സ്ഥലം കൂടിയാണ് ഇവിടെ. ഈ യാത്രയിൽ എന്താണെന്നറിയില്ല, ഒരു കടുവേനെ കണ്ട്. ആ ഫോറസ്റ്റിലെ കടുവേനെ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷേ അത് വീഡിയോയിൽ എടുക്കാൻ കഴിഞ്ഞില്ല. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഒരു 4 കാട്ടുപോത്തുണ്ടായിരുന്നു. അപ്പോൾ വിശാഖ് പറഞ്ഞ് വീഡിയോ എടുത്തിട്ട് വന്നാൽ മതി, ഞാൻ മെല്ലെ പോയിക്കോളാന്ന് പറഞ്ഞ് ഇത് ഡോമിനാർ പുള്ളിയാണ് എനിക്കത് കാണിച്ചു തന്നത്. അപ്പോൾ ഞാനത് വീഡിയോ ഷൂട്ട് ചെയ്ത് തിരിച്ച് പോയി. പുള്ളി ഡോമിനാർ ഏകദേശം ഒരു 3-4 കിലോമീറ്റർ പോയിട്ടുണ്ടാവും. ഞാൻ പകുതി എത്തിയപ്പോൾ വീഡിയോ ഓഫ് ചെയ്തതാണ്. അപ്പോഴാണ് ശ്രദ്ധിച്ചത് വീഡിയോ ഓഫാക്കിയപ്പോൾ വീഡിയോ ഓണായിരുന്നു അത്. അപ്പോൾ എനിക്ക് ഉറപ്പായി കാട്ടുപോത്തിനെ ഷൂട്ട് ചെയ്യാൻ നേരത്തെ വീഡിയോ ഓഫാക്കിയില്ല ഷൂട്ട് ചെയ്തതെന്ന്. നമ്മൾ ഈ ഗോപ്രോ ഫ്രണ്ടിൽ വെക്കുന്നതുകൊണ്ട് നമുക്കത് അവിടെ എന്താ നടക്കുന്നതെന്ന് അറിയാൻ കഴിയില്ല. അപ്പോൾ ജസ്റ്റ് ഈ സ്വിച്ചിൽ മാത്രമേ കൺട്രോൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എപ്പോഴാണ് ഓഫ് ചെയ്ത് എപ്പോഴാണ് ഓണാക്കിയത് നമ്മൾ മറന്നു പോകും. അപ്പോൾ ഞാൻ തിരിച്ച് 3 കിലോമീറ്റർ തിരിച്ച് വന്നിട്ടാണ് ആ ഷൂട്ട് ചെയ്തത്. അപ്പോഴത്തേക്കും 3 കാട്ടുപോത്ത് പോയി. ആകെ ഒരു കാട്ടുപോത്തായി. അതും തന്നെ കുറേ വിട്ടായിപ്പോയി. നേരത്തെ റോഡ് സൈഡിലായിരുന്നു, ഇപ്പോൾ കുറച്ച് താഴെ ഇറങ്ങി. അത് ക്ലിയർ ആവാണ്ട് കണ്ടത്. ഓ
മൈ ഗോഡ്, ഡോമിനാർ 400 എവിടെ പോയി എന്നൊരു ഐഡിയ കിട്ടില്ല. ജസ്റ്റ് ഒരു പേര് മാത്രമേ ചോദിച്ചുള്ളൂ. വിശാഖ് നമുക്ക് എവിടെയെങ്കിലും ടൗണിൽ എത്തിയിട്ട് ചായ കുടിച്ച് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് വന്നത്. ഞാനാണെങ്കിൽ ആ കാട്ടുപോത്തിനെ എടുക്കാൻ വേണ്ടി രണ്ടാമതും തിരിച്ചു പോയി. പുള്ളീനെ കാണാനില്ല. ഓ, അങ്ങനെ നമ്മൾ മുതുമല ഫോറസ്റ്റ് കഴിഞ്ഞു. നമ്മൾ തമിഴ്നാടിൻ്റെ മുതുമല ഫോറസ്റ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയാണ് ആ ടൗൺ ഉള്ളത്. ഞങ്ങൾ ചായ കുടിക്കാനാണ് ടൗണിലുള്ളത്. അപ്പോൾ ഡോമിനാർ തപ്പി നടക്കുകയാണ്. ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും. പുള്ളിൻ്റെ കോണ്ടാക്ട് നമ്പർ പോലും ഇല്ല. ഞാൻ അത്യാവശ്യം നല്ല നേരം വൈകിട്ടുണ്ട്. യെസ്, എവിടെ പോയി ഡോമിനാർ 400? യെസ്, അതാ വണ്ടി അവിടെ ഉണ്ട്. പുള്ളി ചായ കുടിച്ച് കഴിഞ്ഞോ എന്ന് എനിക്കറിയില്ല. ആ വിഷ്വൽ ഡിലീറ്റായി. ഇതിന് രണ്ടാമത് തിരിച്ചു. ആ വിഷ്വൽ ഡിലീറ്റ് ആയിട്ട് രണ്ടാമത് തിരിച്ചു. ചാടിയോ? അത് കർണാടകയിലെ ഒരു പുഴേൻ്റെ അവിടെ ഇറക്കിയതാ. എവിടെയാ എനിക്ക് കറക്റ്റ് അറിയില്ല. ഒരു വെള്ളം കയറിയിരിക്കുന്ന സ്ഥലമുണ്ട്. വണ്ടിയൊക്കെ കൂടി താന്നാണ്ട് വിശാഖിൽ അമൽ. ഏതാ അങ്ങനെ നമ്മൾ ചായ കൂടിയൊക്കെ കഴിഞ്ഞ് കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഞാൻ നേരത്തെ ഒരു വട്ടം പറഞ്ഞ പോലെ തന്നെ ചേരമ്പാടി നമ്മൾ വയനാട്ടിലേക്ക് എത്താനാകുമ്പോൾ ഒരു തമിഴ്നാട് ചെക്ക് പോസ്റ്റ് എത്തുന്ന മുന്നേ ഒരു ഫോറസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് അധികം ലേറ്റായി കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്യുന്നത് അത്ര സേഫ് അല്ല. അപ്പോൾ എന്താ പറയുക, ഞാൻ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങി. ഗൂഡല്ലൂർ കഴിഞ്ഞ് വയനാട്ടിലേക്ക് പോകുമ്പോൾ ഇതാണ് അവസ്ഥ. നല്ല തണുപ്പായിരിക്കും. എനിക്ക് തോന്നണേ നമ്മളിവിടുന്ന് ഊട്ടിയിലേക്ക് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. ഊട്ടിയിൽ തണുപ്പ് ശരിക്കും കുറവാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഞാൻ പല സമയത്തിൽ ട്രാവൽ ചെയ്തിട്ടുള്ള എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഊട്ടീനെക്കാട്ടി തണുപ്പ് കൂടുതൽ ഈ ഗൂഡല്ലൂർ കഴിഞ്ഞ് വയനാട്ടിലേക്ക് പോകുമ്പോഴാണ്. എപ്പോൾ പോയാലും അവിടെ ഒരു മഴയുണ്ടാവും, നല്ല മഞ്ഞായിരിക്കും. നമുക്ക് ഫ്രണ്ടിലുള്ള വിഷ്വലൊന്നും അധികം കാണാൻ കഴിയില്ല. റോഡും വളരെയധികം മോശമായിരിക്കും. എനിക്കൊരു ഇഷ്ടമല്ലാത്തൊരു റൂട്ടായി മാറിയിരിക്കണേ ഗൂഡല്ലൂർ വയനാട് റൂട്ട്. റോഡ് അത്യാവശ്യം നല്ലതാണെങ്കിൽ പിന്നെയുണ്ട്. ഇത് ഫുള്ള് പൊളിഞ്ഞ റോഡാണ്. നമുക്ക് എന്താ പറയുക, എവിടെ കുഴിയുള്ളതെന്നൊന്നും മനസ്സിലാവില്ല. ഈ മഞ്ഞിങ്ങനെ കോടങ്ങനെ മൂടിയിട്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും വൈൻഡപ്പ് ചെയ്യുന്ന പോലെ ഈ റൂട്ടിലെത്തി നമ്മളപ്പോൾ വൈൻഡപ്പ് ചെയ്യും. കാരണം നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള ഒരു മൂഡൊക്കെ പോകും കിടത്തുമ്പോൾ. ഇഷ്ടപ്പെട്ട ആൾക്കാർ എന്തായാലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.